ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹാദൂസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും പ്രയോജനകരമായൊരു വീഡിയോ തന്നെയാണ് കേട്ടോ. വേറൊന്നുമല്ല, ചുമയ്ക്ക് പരിഹാരവുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇപ്പം നിർത്താതെയുള്ള ചുമയാണ്, രാത്രികാലങ്ങളിലുള്ള ചുമ. അത് മാത്രമല്ല, ഇപ്പം എല്ലാവർക്കും അറിയാം, നാട്ടിലാണെങ്കിൽ മഴ, അത് മാത്രമല്ല ഗൾഫിലാണെങ്കിലോ അതിശക്തമായ ചൂട്. അപ്പോൾ ഈ ചുമ വരാനുള്ള ചാൻസ് ഒരുപാട് കൂടുതലാണ്. അപ്പോൾ നമുക്ക് ഈ ചുമയ്ക്ക് ആരംഭത്തിൽ തന്നെ ഇതുപോലെ ചെയ്ത് കഴിച്ചാൽ ഉറപ്പാണ് കേട്ടോ, നിങ്ങൾക്ക് 100% വിശ്വസിക്കാൻ ചുമ മാറുന്നതായിരിക്കും. ഒറ്റ തവണ കഴിച്ചാൽ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലോട്ട് പോകാം. ഇതുപോലെ ചെയ്ത് കുടിച്ചു നോക്കുക, എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം അറിയിക്കുകയും കൂടെ വേണം കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് നമ്മുടെ ചുമ മാറ്റാനുള്ള മരുന്ന് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. മുതിർന്നവർക്ക് മാത്രമല്ല കേട്ടോ, കുഞ്ഞു മക്കൾക്കും ഇത് കുടിക്കാവേ. കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ നല്ലതായിരിക്കും കുട്ടികൾക്ക് കൊടുത്താൽ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളിയാണ് ആവശ്യം. ആ ചെറിയ ഉള്ളിയുടെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തെടുക്കുന്നുണ്ട്. കുറച്ച് നീരെടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഉള്ളിയുടെ. അങ്ങനെ നമ്മളിത് ആ ഉള്ളിയുടെ സ്കിന്നെല്ലാം റിമൂവ് ചെയ്തിട്ട് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിൻ്റെ നീരാണ് എടുക്കാൻ പോകുന്നത്. ഒട്ടും തന്നെ വെള്ളം ചേർക്കാൻ പാടില്ല. വെള്ളം ചേർക്കാതെ തന്നെ നല്ലതുപോലെ ചതച്ച് അതിൻ്റെ നീരെടുക്കണം കേട്ടോ. അപ്പോൾ നമുക്കിതാ ഇതുപോലെ ഇടികല്ല് ഉപയോഗിച്ച് അതിനകത്തോട്ട് ഉള്ളി ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ചതച്ച് അതിൻ്റെ നീരെടുക്കുക. ഇതുപോലെ ഇടികല്ല് ഇല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ഒന്നങ്ങ് ചതച്ചെടുത്താലും മതി. അങ്ങനെ ചതച്ചെടുത്ത ഉള്ളിയെ നമുക്കൊരു ബൗളിലോട്ട് മാറ്റി കൊടുക്കാം. ചുമ ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ മാറിക്കിട്ടാൻ ഭയങ്കര പാടായിരിക്കും. ചിലർക്ക് ശ്വാസം മുട്ട് വരും. അതുമാത്രമല്ല, ചുമച്ച് ചിലർക്കാണെങ്കിൽ കഫക്കെട്ടുണ്ടാവും. അപ്പോൾ ആരംഭത്തിൽ വെറുതെ ആൻറ്റിബയോട്ടിക്കൊക്കെ കഴിക്കുന്നതിനേക്കാളും ആരംഭത്തിൽ ഇതുപോലെ നമ്മളെ വീട്ടിൽ എല്ലാവരുടെ വീട്ടിലും ഉണ്ടാകുന്നൊരു സാധനം തന്നെയായിരുന്നു ചെറിയ ഉള്ളി എന്ന് പറയുന്നത്. അപ്പോൾ ഒരുപാട് ഔഷധ ഗുണങ്ങളുള്ള ഒന്ന് തന്നെയാണ് ചെറിയ ഉള്ളി. അപ്പം തീർച്ചയായിട്ടും നിങ്ങൾ ആരംഭത്തിൽ തന്നെ ഇതുപോലെ തയ്യാറാക്കി കുടിക്കണം കേട്ടോ. പെട്ടെന്ന് തന്നെ മാറുന്നതായിരിക്കും നമ്മുടെ ചുമ. കുറച്ചധികം ഉള്ളി എടുത്താലും വേണ്ടില്ല, ഇതിൻ്റെ നീര് നമ്മൾ മാക്സിമം എടുക്കണം കേട്ടോ. അതുപോലെ വെള്ളം ചേർക്കല്ലേ, ഒട്ടും തന്നെ വെള്ളം ചേർക്കല്ലേ. ഇനി നമ്മൾ നല്ലതുപോലെ പിഴിഞ്ഞ് ഇതിൻ്റെ നീരെടുക്കാൻ പോവുകയാണേ. എത്രത്തോളം നീര് നമുക്ക് എടുക്കാൻ പറ്റുമോ അത്രയും മാക്സിമം നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കണം കേട്ടോ. ഞാൻ എൻ്റെ മാക്സിമം നല്ലതുപോലെ പിഴിഞ്ഞ് അതിൻ്റെ നീരെടുക്കുന്നുണ്ടേ, കണ്ടില്ലേ. നല്ലതുപോലെ പിഴിഞ്ഞെടുത്തപ്പോൾ നമുക്കിതാ ഇത്രയും ഉള്ളിനീരാണ് കിട്ടിയിരിക്കുന്നത്, കണ്ടില്ലേ. ഇത്രയുമാണ് കിട്ടിയിരിക്കുന്നത്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പ് എന്താണെന്ന് നോക്കാം. ഇത്രയും മതി കേട്ടോ. ഒരു നേരം അല്ലെങ്കിൽ 2 നേരം കഴിക്കാനൊക്കെ ഇത് തന്നെ ധാരാളമാണ്. ഇനി നമ്മൾ വേറൊരു ബൗൾ എടുത്തിട്ട് അതിനകത്തോട്ട് ഒരു 1/4 ടീസ്പൂണോളം ചതച്ച കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കുകയാണെ. കുഞ്ഞു മക്കൾക്ക് കൊടുക്കുന്നുണ്ടെങ്കിൽ കുറച്ചൊന്ന് അളവ് കുറയ്ക്കണേ. വലിയവർക്കാണെങ്കിൽ 1/4 ടീസ്പൂൺ വേണം കേട്ടോ. അതുമാത്രമല്ല, ഇനി ഇതിലോട്ട് നമ്മൾ കുറച്ച് തേനും കൂടെ ഒഴിച്ചു കൊടുക്കാൻ പോവുകയാണ്. കാരണം വെച്ചാൽ കുഞ്ഞു മക്കൾക്ക് കൊടുക്കുകയാണെങ്കിൽ ആ ഉള്ളിയുടെ ചവർപ്പ് അറിയാതിരിക്കാൻ, നീരിൻ്റെ ഒരു ചവർപ്പുണ്ടല്ലോ, അത് അറിയാതിരിക്കാനാണ് നമ്മൾ കുറച്ചധികം തേൻ ഒഴിക്കുന്നത്. വലിയവരാണെങ്കിൽ കുറച്ച് തേൻ ഒഴിച്ചാൽ മതി. അതല്ല, തേൻ ഒഴിക്കാതെ കുടിക്കാൻ പറ്റുവാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി എന്നിട്ട് നമ്മൾ ആ ഒരു ഉള്ളി നീര് ഇതിനകത്തോട്ട് അങ്ങ് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നല്ല രീതിയിൽ തന്നെ അങ്ങ് മിക്സ് ചെയ്തെടുക്കണം. കുഞ്ഞു മക്കളാണെങ്കിൽ 1 ടീസ്പൂണോളം കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ മാറുന്നില്ല എന്ന് കാണുന്നുണ്ടെങ്കിൽ 3 നേരം വെച്ച് കൊടുക്കണേ. അപ്പോൾ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും. ഒരു നേരം കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഫലം കിട്ടുന്നതായിരിക്കും. വലിയവരാണെങ്കിൽ ഇപ്പോൾ 1 ടേബിൾ സ്പൂണോ അതിൽ കൂടുതലോ കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല. കാരണം ഉള്ളി നീരല്ലേ, പ്രശ്നമൊന്നുമുള്ളതല്ലല്ലോ, നല്ലതല്ലേ നമ്മുടെ ശരീരത്തിന്. വലിയവരാണിത് കുടിക്കുന്നതെങ്കിൽ തേൻ ഒഴിവാക്കിയിട്ട് പകരം ഉള്ളിനീരും കുരുമുളകും മാത്രം മിക്സ് ചെയ്തിട്ട് കുടിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം പെട്ടെന്ന് തന്നെ തൊണ്ടക്കുത്ത് മാറും, നല്ല എഫക്റ്റീവായിരിക്കും. കുഞ്ഞു മക്കളാണെങ്കിൽ ചവർപ്പ് കാരണം കുടിക്കത്തില്ല. കാരണം കുരുമുളകിൻ്റെ എരിവും അതുപോലെ ആ ഉള്ളിനീരിൻ്റെ ചവർപ്പും കാരണം അവർ തുപ്പിക്കളയാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ടാണ് നമ്മൾ കുറച്ച് തേനും കൂടെ മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നത്. അപ്പം കുഞ്ഞു മക്കളാകുമ്പോൾ അത് കുടിക്കും. അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ തേൻ മിക്സ് ചെയ്യുന്നത്. എന്നിട്ട് ഇത് കഴിച്ചാൽ പെട്ടെന്ന് തന്നെ ചുമ മാറുന്നതായിരിക്കും. നല്ലൊരു ടിപ്പ് തന്നെയാണ്. തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിന് നിങ്ങൾക്ക് ബെസ്റ്റ് റിസൾട്ടാണ് കിട്ടുന്നത് തീർച്ചയായിട്ടും കമൻറ്റ് ഇടാൻ മറക്കണ്ട. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട കേട്ടോ. ഇനിയും ഇതുപോലെയുള്ള നല്ലൊരു വീഡിയോ ആയിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.